ലക്ഷ്മി വർക്കിലേക്ക് സ്വാഗതം. ഇത് പാലക്കാട് നിന്ന് കൊണ്ടുവന്ന വാൽവ് റേഡിയാണ്. അപ്പോൾ ഇതിന്റെ മേളിൽ ഒരു കോട്ട് പെയിന്റ് അടിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടെ പോളിഷ് ചെയ്തിട്ട് ഒരു കോട്ടും കൂടെ നമുക്ക് പെയിന്റിങ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ രണ്ട് സൈഡിൽ നോബ് ഫിറ്റ് ചെയ്യുന്നുണ്ട്, അതും കൂടെ കാണിക്കാം. ആദ്യം തന്നെ ഈ ഡയലിൽ പെയിന്റ് പെരളാതിരിക്കാൻ വേണ്ടി കടലാസ് ഇങ്ങനെ ഒട്ടിക്കണം. വളരെ കറക്റ്റായിട്ട് ഒട്ടിക്കണം. ഈ ഗ്ലാസ്സിലും ഈ സൈഡിലും പെയിന്റ് പറ്റാതിരിക്കാൻ വേണ്ടി ചുറ്റിലും ഞങ്ങൾ ഒട്ടിച്ചു. ഇത് കാണിക്കാം. ചുറ്റിനും ഞങ്ങൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടെ പെയിന്റൊക്കെ അടിച്ച് കാണിക്കുന്നതായിരിക്കും. സ്പ്രേ പെയിന്റ് ചെയ്തായിരുന്നു. ഇത് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടലാസൊക്കെ ഒന്ന് എടുക്കാം. കടലാസ് എടുക്കുകയാണ്. ഇതിൻ്റെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നോബ് സെറ്റ് ചെയ്യാം. ഇത് സ്റ്റീരിയോ കൺട്രോളാണ് ഫിറ്റ് ചെയ്യുന്നത്. അതൊന്ന് കാണിക്കാം. ഇതാണ് സ്റ്റീരിയോ കൺട്രോളർ. ഇതിന് 6 പിന്നുണ്ട്. ഈ 6 പിന്നിലും കണക്ഷൻ കൊടുക്കുമ്പോൾ സ്റ്റീരിയോ ആയി. അതിന് അങ്ങനെ 3 കൺട്രോള് റേഡിയോയിൽ ഫിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ അത് വോളിയം, ബാസ്, ട്രിബിൾ ഇങ്ങനെ വരികയുള്ളൂ. അത് ഫിറ്റ് ചെയ്യാം നമുക്ക്. ഈ റേഡിയോയിൽ ആദ്യം ഈ 2 ഭാഗത്തും സ്വിച്ചുകളാണ് ഇരുന്നത്. 2 സ്വിച്ച്, ഇവിടെ 2 സ്വിച്ച്, ഇവിടെ 2 സ്വിച്ച്, അങ്ങനെയാണ് ഇരുന്നത്. അതിന് പകരം ഞങ്ങൾ ഇവിടെ ഇതിൻ്റെ അകത്ത് നോബ് വെച്ചിട്ട്, കൺട്രോൾ വെച്ചിട്ട് ഇവിടെ ഒരു നോബാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പുറത്തും അങ്ങനെ തന്നെ. അത് നിങ്ങളെ കാണിക്കാം. ഇതാണ് അതിൻ്റെ നോബ്. ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്താണ് ഈ നോബ്. അപ്പം ഇതാണ് അകത്ത്, ഈ കൺട്രോളിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് വെക്കാൻ പോകുന്നത്. ഇതാണ് കൺട്രോള്. ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നോബ് പുറത്തേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ട് സ്വിച്ചിന് പകരം നോബാണ് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ തിരിക്കുമ്പോൾ ട്രിബിൾ വർക്ക് ചെയ്യും. അപ്പുറത്ത് ഇതുപോലെ തിരിക്കുമ്പോൾ ബാസ് വർക്ക് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു ഭാഗത്തെ വോളിയം കൂടെ വരും. അങ്ങനെ അതും സെറ്റ് ചെയ്ത് റേഡിയോയുടെ ഓൺ ഓഫ് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഓൺ ഓഫ് വരുന്നത്. ഇനി അടുത്തതായിട്ട് അതിനകത്ത് റേഡിയോ ബോർഡ് ഫിറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നതാണ്. ആ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇനിയിപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.